So hello everybody, we'll be going into our next section, our next set of classes. അപ്പം അതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കൺസെപ്റ്റ് പ്രോബബിലിറ്റി ആക്സിയോമാറ്റിക് അപ്രോച്ചിൻ്റെ പാർട്ടായിട്ട് വരുന്നതാണ്. ഐ ജസ്റ്റ് വാണ്ട് ടു ഇൻട്രൊഡ്യൂസ് യു ടു എ ന്യൂ കൺസെപ്റ്റ് വിച്ച് ഇസ് കോൾഡ് ദ പ്രോബബിലിറ്റി സ്പേസ്. പ്രോബബിലിറ്റി സ്പേസ് എന്ന് പറയുന്നത് ഒരു സെറ്റാണ്. ഒരു സെറ്റ്, ആ സെറ്റിൽ ഒരു എലിമെൻറ്റ് സാമ്പിൾ സ്പേസ് ആയിരിക്കും, അടുത്ത എലിമെൻറ്റ് സിഗ്മ ഫീൽഡ് ഓഫ് ഇവൻറ്റ്സ് ആയിരിക്കും, മൂന്നാമത്തെ ഇവൻറ്റ് നമ്മുടെ പ്രോബബിലിറ്റി മെഷർ ആയിരിക്കും. അപ്പോൾ ഒരു റാൻഡം എക്സ്പെരിമെൻറ്റിൻ്റെ സാമ്പിൾ സ്പേസസും അതിലെ ഇവൻറ്റ്സിൻ്റെ സിഗ്മ ഫീൽഡ് ഓഫ് ഇവൻറ്റ്സ് ബീറ്റയും അതിനോട് അസോസിയേറ്റ് ഡിഫൈൻ ചെയ്ത പ്രോബബിലിറ്റി സ്പേസിനെ നമ്മൾ പ്രോബബിലിറ്റി മെഷറിനെ നമ്മൾ പി എന്നും ഡിനോട്ട് ചെയ്താൽ സെറ്റ് എസ് ബീറ്റ പി എന്ന ഈ സെറ്റിന് പറയുന്ന പേരാണ് പ്രോബബിലിറ്റി സ്പേസ്. വിൽ ഡിഫൈൻ ഇറ്റ്. ലെറ്റ് എസ് ബി ദ സാമ്പിൾ സ്പേസ് അസോസിയേറ്റഡ് വിത്ത് എ റാൻഡം എക്സ്പെരിമെൻറ്റ് ആൻഡ് let beta be the sigma field of events. Let p of a be a probability measure defined on beta. Then the set s beta p is called the probability space. ഇത് ഈ ഡെഫിനിഷൻ പഠിച്ചു വെക്കേണ്ടതാണ്. അപ്പോൾ ഇതിനോട് ഈ ഡെഫിനിഷനോട് അസോസിയേറ്റ് ചെയ്ത് അല്ലെ അതിനോട് ബേസ് ചെയ്ത ഒരു പ്രോബ്ലം ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. ഇറ്റ് ഇസ് ആക്ച്വലി എക്സാമ്പിൾ 19 ഫ്രം പേജ് J25. We'll go through the question. Let S equal to set 1, 2, 3, 4, 5, 6 be a sample space and A equal to set 1, 2, 3, 4 with P of A equal to 1 by 3 and... Okay, sorry, I'll read once more. Let S is equal to set 1, 2, 3, 4, 5, 6 be a sample space and A equal to set 1, 2, 3, 4 with P of A equal to 1 by 3. Write down the probability space. ഒന്നൂടെ ക്വസ്റ്റ്യൻ നോക്കി. ഒരു സാമ്പിൾ സ്പേസ് തന്നിട്ടുണ്ട്, എസ് ഇസ് ഈക്വൽ ടു സെറ്റ് 1, 2, 3, 4, 5, 6. അതൊരു സാമ്പിൾ സ്പേസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എ എന്ന് പറയുന്ന ഒരു ഇവൻ്റ് ഉണ്ട്, ആ ഇവൻറ്റിൻ്റെ പ്രോബബിലിറ്റി പി ഓഫ് എ ഇസ് ഡിഫൈൻഡ് അസ് പി ഓഫ് എ ഇസ് ഈക്വൽ ടു 1/3, അതിൻ്റെ വാല്യൂ 1/3 ആണെന്നും തന്നിട്ടുണ്ട്. ഇത്രയും കാര്യത്തിനോട് അസോസിയേറ്റ് ചെയ്ത പ്രോബബിലിറ്റി സ്പേസ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായിരുന്നു പ്രോബബിലിറ്റി സ്പേസ്? സെറ്റ് എസ് ബീറ്റ പി എന്ന ഈ സെറ്റിൻ്റെ പേരാണ് പ്രോബബിലിറ്റി സ്പേസ്. പക്ഷേ ഇതിനെ പ്രോബബിലിറ്റി സ്പേസ് എന്ന് പറയുന്നതിന് മുന്നേ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, എസ് ഒരു സാമ്പിൾ സ്പേസ് ആണ് എന്നുള്ളത്. രണ്ട്, ബീറ്റ എന്ന് പറഞ്ഞ സിഗ്മ ഫീൽഡിൻ്റെ മേലെ ഡിഫൈൻ ചെയ്ത പ്രോബബിലിറ്റി മെഷറാണ് പി. അപ്പം നമ്മൾ ഇങ്ങനൊരു സെറ്റ് നിങ്ങളോട് ചോദിച്ചേക്കുന്ന ഈ പ്രോബ്ലത്തിനോട് അസോസിയേറ്റ് ചെയ്ത ഈ സെറ്റ് എഴുതാനാണ്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. എസ് സാമ്പിൾ സ്പേസ് ആണ് തന്നിട്ടുണ്ട്, അപ്പോൾ അതിനകത്ത് തർക്കമൊന്നുമില്ല. നമ്മളുടെ ഈ ഒരു ഇവൻറ്റിൻ്റെ സിഗ്മ ഫീൽഡ് എഴുതുക. അതിനുശേഷം ഒരു പി ഓഫ് എ തന്നിട്ടുണ്ട്, അതൊരു പ്രോബബിലിറ്റി മെഷർ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ആണെങ്കിൽ ഈ മൂന്നെണ്ണം കൂടി ഇതേപോലെ എഴുതി വെച്ചിട്ട് ദാറ്റ് ഈസ് ദ പ്രോബബിലിറ്റി സ്പേസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. സോ ഒരു പ്രോബബിലിറ്റി സ്പേസ് എഴുതാൻ പറഞ്ഞാൽ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, ആ എക്സ്പെരിമെൻ്റ് സാമ്പിൾ സ്പേസ് എസ് കണ്ടുപിടിക്കുക. തന്നിട്ടുണ്ടെങ്കിൽ ആ സാമ്പിൾ സ്പേസിനെ അതേപോലെ എഴുതുക. ആ ഇവൻറ്റിനോട് അസോസിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഏത് ഇവൻ്റാണോ ഡിഫൈൻ ചെയ്തേക്കുന്നത് ആ ഇവൻറ്റിൻ്റെ സിഗ്മ ഫീൽഡ് ബീറ്റ കണ്ടുപിടിക്കുക. പി ഓഫ് എ ഡിഫൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പി ഓഫ് എ ഒരു പ്രോബബിലിറ്റി മെഷർ ആണെന്നുള്ളത് ഉറപ്പാക്കുക. എന്തായിരുന്നു നമ്മുടെ പ്രോബബിലിറ്റി മെഷർ? നമ്മളുടെ ആക്സിയംസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഫംഗ്ഷനെയാണ് നമ്മൾ പ്രോബബിലിറ്റി മെഷർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള പി ഓഫ് എ ആക്സിയംസ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അത് മൂന്നും ശരിയെന്ന് കിട്ടുകയാണെങ്കിൽ സെറ്റ് എസ് ബീറ്റ പി എന്ന് എഴുതിയിട്ട് ദാറ്റ് ഈസ് ദ അസോസിയേറ്റഡ് പ്രോബബിലിറ്റി സ്പേസ് എന്ന് നമുക്ക് പറയാം. സോ അതിലേക്ക് നമ്മൾ പോവാണ്. ഗിവൺ ദാറ്റ് എസ് ഇസ് ഈക്വൽ ടു സെറ്റ് 1, 2, 3, 4, 5, 6 ഈസ് എ സാമ്പിൾ സ്പേസ്. അത് അങ്ങനെ തന്നെ തന്നിട്ടുള്ളതുകൊണ്ട് അതിനകത്ത് ഇനി ഒരു വെരിഫിക്കേഷൻ്റെ ആവശ്യമില്ല. അടുത്തത്, ഹിയർ എ ഇസ് ഈക്വൽ ടു സെറ്റ് 1, 2, 3, 4 വിത്ത് പി ഓഫ് എ ഈക്വൽ ടു 1/3. എസ് ഇതാണ്, എ ഇതാണ്, അപ്പോൾ എ ഡാഷ് എന്തായിരിക്കും? എ ഡാഷ് ഇസ് ഈക്വൽ ടു സെറ്റ് 5, 6, ശരിയല്ലേ? ഇത് എസ് ആണ്, ഇത് എ ആണ്. അപ്പം എ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് എയിലില്ലാത്തതും എസ്സിലുള്ളതും, അതായത് സെറ്റ് 5, 6. ആൻഡ് വാട്ട് ഇസ് പി ഓഫ് എ ഡാഷ്? നമ്മളുടെ സാധാരണ ഡെഫിനിഷൻ അനുസരിച്ച് പി ഓഫ് എസ് എപ്പോഴും 1 ആണ്. സോ പി ഓഫ് എസ്സിൽ നിന്നും പി ഓഫ് എ സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് പി ഓഫ് എ ഡാഷ് കിട്ടും, വിച്ച് ഇസ് 2/3. എ എന്ന് പറഞ്ഞ ഇവൻറ്റിനെ ഇവൻറ്റ് ജനറേറ്റ് ചെയ്യുന്ന സിഗ്മ ഫീൽഡ് ഓഫ് ഇവൻറ്റ്സ് എഴുതി. ബീറ്റ ഇസ് ഈക്വൽ ടു എന്തായിരുന്നു സിഗ്മ ഫീൽഡ് ഓർക്കുന്നുണ്ടോ? ആൻഡ് എ സെറ്റ് വിച്ച് ഹാസ് എ സാമ്പിൾ സ്പേസ്, വിച്ച് ഹാസ് എ നൾ സെറ്റ്, വിച്ച് ഹാസ് എ, വിച്ച് ഹാസ് ഇറ്റ്സ് കോംപ്ലിമെൻറ്റ്, വിച്ച് ഹാസ് ഓൾ യൂണിയൻസ് ആൻഡ് ഓൾ ഇൻ്റർസെക്ഷൻസ്. ഇത് നോക്കൂ,
എസ് ഉണ്ട്, നൾ സെറ്റ് ഉണ്ട്, എ ഉണ്ട്, അതിൻ്റെ കോംപ്ലിമെൻ്റ് ഉണ്ട്. ഇനി നോക്കേണ്ടത് ഇതിൻ്റെ എല്ലാം യൂണിയൻസും ഇൻ്റർസെക്ഷൻസും ഇതിലുണ്ടോ എന്നാണ്. എ യൂണിയൻ എ കോംപ്ലിമെൻ്റ് എസ് ആണ്, അത് ഓൾറെഡി അതിലുണ്ട്. എ ഇൻ്റർസെക്ഷൻ എ കോംപ്ലിമെൻ്റ് ഫൈവ് ആണ്, അത് ഓൾറെഡി ഉണ്ട്. ഫൈവ് യൂണിയൻ എ ആണ്, അതുണ്ട്. ഫൈവ് യൂണിയൻ എ കോംപ്ലിമെൻ്റ് ആണ്, അതുണ്ട്. ഫൈവ് ഇൻ്റർസെക്ഷൻ എ ഫൈവ് ആണ്, അതുണ്ട്. ഫൈവ് ഇൻ്റർസെക്ഷൻ എ ഡാഷ് എഗെയിൻ ഫൈവ് ആണ്, അതുണ്ട്. എസ് യൂണിയൻ ഫൈവ് ഉണ്ട്, എസ് ഇൻ്റർസെക്ഷൻ ഫൈവ് ഉണ്ട്, എസ് യൂണിയൻ എ ഉണ്ട്. എസ് യൂണിയൻ എ എന്ന് പറഞ്ഞാൽ എസ് തന്നെയാണ്, അതുണ്ട്. എസ് ഇൻ്റർസെക്ഷൻ എ എന്ന് പറഞ്ഞാൽ എ ആണ്, അതുമുണ്ട്. അപ്പം എല്ലാ ഇവൻസിൻ്റെയും പെയർ വൈസ് യൂണിയൻ എടുത്താലും എല്ലാം കൂടെ ഉള്ള യൂണിയൻ എടുത്താലും അതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പം നമ്മളുടെ ഇവൻറ്റ് എ ജനറേറ്റ് ചെയ്യുന്ന സിഗ്മ ഫീൽഡ് ഇസ് സെറ്റ് എസ് ഫൈവ് എ എ ഡാഷ്. ഇനിയും നമ്മളുടെ പ്രോബിലിറ്റി മെഷർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പി ഓഫ് എ ഇസ് ഡിഫൈൻഡ് എസ് 1/3. അപ്പം നമ്മളുടെ റിസൾട്ട് അനുസരിച്ച് നമുക്ക് പി ഓഫ് എ ഡാഷിനെ 2/3 എന്ന് കിട്ടി. പി ഓഫ് അതിൽ നിന്ന് നമുക്ക് സാധാരണ പോലെ ആക്ച്വലി ഈ റിസൾട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ പി ഓഫ് എ ഡാഷ് കണ്ടുപിടിച്ചത്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഇതിനെ നമ്മൾ ഒരു പ്രോബിലിറ്റി മെഷർ ആണെന്ന് പറയുകയാണ്. കാരണം പി ഓഫ് ഫൈവ് എന്ന് പറയും, പി ഓഫ് എസ് എന്ന് പറയുന്നത് പി ഓഫ് എ പ്ലസ് പി ഓഫ് എ ഡാഷ് 1 എന്ന് വരും. പി ഓഫ് ഫൈവ് എന്ന് പറയുന്നത് 1 - പി ഓഫ് എസ് 0 ആണ്. അപ്പോൾ നമ്മളുടെ ഈ പി സാറ്റിസ്ഫൈസ് ദ ആക്സിയംസ് ഓഫ് പ്രോബിലിറ്റി. ദാറ്റ് ഇസ് പി എന്ന് പറയുന്നതൊരു പ്രോബിലിറ്റി മെഷറാണ്, സച്ച് ദാറ്റ് ഇതിനകത്തുള്ള എല്ലാ ഇവൻസിൻ്റെയും പ്രോബിലിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ബീറ്റയുടെ എല്ലാ എലിമെൻസിലുമാണ് പി ഡിഫൈൻ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ അതാണിപ്പോൾ ചെക്ക് ചെയ്തത്. ബീറ്റയിലെ എല്ലാ എലിമെൻസിനും പി വർക്കൗട്ട് ആവുന്നുണ്ട്. പി ഓഫ് എസ് എന്ന് പറയുന്നത് 1 കിട്ടി. പി ഓഫ് ഫൈവ് എന്ന് പറഞ്ഞാൽ 1 - പി ഓഫ് എസ് ആണ്, അത് 0 ആണ്. പി ഓഫ് എ ക്വസ്റ്റനിൽ തന്നിട്ടുണ്ട്. പി ഓഫ് എ ഡാഷും കിട്ടി. സോ നമ്മളുടെ ബീറ്റയിലെ എല്ലാ എലിമെൻസിലും പി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് പി ഓഫ് എസ് ഈക്വൽ ടു 1, പി ഓഫ് ഫൈവ് ഈക്വൽ ടു 0, പി ഓഫ് എ ഈസ് ഓൾവേസ് ലൈങ് ബിറ്റ്വീൻ 0 and 1 എക്സെട്രാ എക്സെട്രാ ഉള്ള ആക്സിയംസ് അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. സോ നമ്മളുടെ പി ഒരു പ്രോബിലിറ്റി മെഷറാണ്. ആ സ്ഥിതിക്ക് കറസ്പോണ്ടിങ് പ്രോബിലിറ്റി സ്പേസ് എന്ന് പറയുന്നത് സെറ്റ് എസ് ബീറ്റ പി ആണ്. ഓക്കെ, അത് കറസ്പോണ്ടിങ് പ്രോബിലിറ്റി മെഷർ, പ്രോബിലിറ്റി മെഷർ അല്ല പ്രോബിലിറ്റി സ്പേസ്, അതാണ് ചോദിച്ചേക്കുന്നത്. പ്രോബിലിറ്റി സ്പേസ് ഇസ് ഡിഫൈൻഡ് ആസ് ദ സെറ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രാക്കറ്റ് ഇടാം, ഇങ്ങനെ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. സോ പ്രോബിലിറ്റി സ്പേസ് ഇസ് സെറ്റ് എസ് ബീറ്റ പി. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ ആക്ച്വലി ദ പ്രോബിലിറ്റി സ്പേസ് ഇസ് എസ് ബീറ്റ പി, വെയർ എസ് ഇസ് ഈക്വൽ ടു സെറ്റ് 1, 2, 3, 4, 5, 6, ബീറ്റ ഇസ് ഈക്വൽ ടു ഏതാണോ അത്, പി എന്ന് പറയുന്ന പ്രോബിലിറ്റി സ്പേസ് എങ്ങനെയാണോ ഡിഫൈൻ ചെയ്യുന്നത്, അത് മൂന്നും കൂടെ ചേർത്ത് എഴുതി വെച്ചാൽ നമുക്ക് നമ്മുടെ പ്രോബിലിറ്റി സ്പേസ് കിട്ടും. സോ ദിസ് ഈസ് യുവർ പ്രോബിലിറ്റി സ്പേസ്. ഇനിയും നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ചാപ്റ്ററിൽ ക്ലാസ്സിൽ വി ഹാവ് ഗോൺ ത്രൂ സെർട്ടൺ കൺസെപ്റ്റ്സ്, അത് ഒന്നും കൂടി ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവാണ്. എക്സ്പ്ലനേഷൻ നോട്ടിൻ്റെ ഒന്നും അതിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മളിത് നോട്ടിൽ എഴുതിയിട്ടുണ്ട്. ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് വാസ് എ കൺസെപ്റ്റ് ഓഫ് കണ്ടീഷണൽ പ്രോബിലിറ്റി. എന്തായിരുന്നു കണ്ടീഷണൽ പ്രോബിലിറ്റി? A and B any two events anengil the probability that probability of A given that the event B has already happened alle probability of the event A given that the event B has already happened adineyanu nammle conditional probability of A given B ennu parayunnu. So P of A given B nammle engane define cheynathu, it is joint probability by മാർജിനൽ. ജോയിൻറ്റ് പ്രോബിലിറ്റി ഓഫ് ദി ടു ഈവൻസ്, പ്രോബിലിറ്റി ഓഫ് എ ആൻഡ് ബി, ഇൻ്റർസെക്ഷൻ മീൻസ് ആൻഡ്. സോ ജോയിൻറ്റ് പ്രോബിലിറ്റി ഡിവൈഡഡ് ബൈ താഴെയുള്ള ഗിവൺ ഇവൻറ്റിൻ്റെ പ്രോബിലിറ്റി. സോ പി ഓഫ് എ ഗിവൺ ബി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ബി ഡിവൈഡഡ് ബൈ പി ഓഫ് ബി. അതേപോലെ സിമിലർലി പറയുകയാണെങ്കിൽ നമ്മൾ പി ഓഫ് ബി ഗിവൺ എ എങ്ങനെ എഴുതാം? പി ഓഫ് ബി ഗിവൺ എ ഈസ് ഈക്വൽ ടു പി ഓഫ് എ ബി ഡിവൈഡഡ് ബൈ P of A. P of B given A is equal to, again joint probability. Joint probability എന്ന് വെച്ചാൽ P of BA, B intersection A. അത് തന്നെയാണ് A intersection B. So P of AB divided by P of A. So ഈ equation നിന്നും P of A given B is equal to P of AB by P of B. എന്ന ഈ equation നിന്ന് what is P of AB? P of AB is P of A given B into P of B. ശരിയല്ല, ജസ്റ്റ് ഇതിനെ ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ വി ഹാവ് പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു
p of a given b into p of b adana nammal ezhudune equation 1 il ninnum p of ab is equal to p of a given b into p of b adhe pole equation 2 nokku p of b given a is equal to p of ab by p of a so from this what is p of ab it is p of a into p of b given a so രണ്ട് ഇക്വേഷനിൽ നിന്നും നമുക്ക് പി ഓഫ് എ ബി തന്നെയാണ് ന്യൂമറേറ്റർ അപ്പോൾ പി ഓഫ് എ ബിയുടെ രണ്ട് വാല്യൂസ് കിട്ടും അല്ലെ രണ്ട് രീതിയിൽ പി ഓഫ് എ ബി കണ്ടുപിടിക്കാനുള്ള ഫോർമുല കിട്ടും എന്തായിരുന്നു ഒന്നാമത്തേതിൽ നിന്നും പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ഗിവൺ ബി ഇൻ ടു പി ഓഫ് ബി എന്നും രണ്ടാമത്തേതിൽ നിന്ന് ഇക്വേഷൻ ടുവിൽ നിന്ന് പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു പി ഓഫ് ബി ഗിവൺ എ ഇൻ ടു പി ഓഫ് എ ഇതിനെ നമുക്ക് ജനറലായിട്ട് മൾട്ടിപ്ലിക്കേഷൻ തിയറം of probability എന്ന് പറയാം joint probability is equal to conditional probability into marginal ശരിയല്ലേ a and b എന്ന joint probability is conditional probability of a given b into p of a താഴെ b ആണെങ്കിൽ p of b കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം താഴെ given thing a ആണെങ്കിൽ p of a കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം so this is called the multiplication theorem of probability ഇനി നമ്മൾ കണ്ടീഷണൽ പ്രോബിലിറ്റിയിൽ നിന്ന് മറ്റൊരു കൺസെപ്റ്റിലേക്ക് വരികയാണ് വിച്ച് ഇസ് കോൾഡ് ഇൻഡിപെൻഡൻസ് ഓഫ് ടു ഇവൻറ്റ്സ് ഓക്കെ ഇൻഡിപെൻഡൻസ് എന്ന് വെച്ചാൽ എന്താണ് രണ്ട് ഇവൻറ്റ്സ് തമ്മിൽ ഡിപ്പെൻഡൻസി ഇല്ല അതായത് ഒന്ന് മറ്റേതിനെ ഒരു കാരണവശാലും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ എയും ബിയും ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ നമ്മളുടെ കണ്ടീഷൻ എന്താണ് P of A given B will be equal to P of A. What does it mean actually? ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് P of A given B is equal to P of A എന്ന് വെച്ചാൽ എന്താ B ഗിവൺ ആവുന്ന പ്രോബിലിറ്റിയും പി യെ പറ്റി ഒന്നുമേ പറയാത്ത പ്രോബിലിറ്റിയും രണ്ടും ഈക്വൽ ആണ് എന്ന് വെച്ചാൽ എന്താണ് A സംബന്ധിച്ചോളം A എന്ന് പറഞ്ഞ ഇവൻറ്റിനെ സംബന്ധിച്ചോളം B ഗിവൺ ആയാലും ശരി അല്ലേലും ശരി പ്രോബിലിറ്റി ഇസ് ദ സെയിം That is, the event A is in no way affected by the event B. ശരിയല്ലേ A എന്ന് പറയുന്ന ആൾക്ക് B കൂടെ ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി ഒരേ പ്രോബിലിറ്റിയാണ് What does it mean? A is in no way affected by the event B. അങ്ങനെയുള്ള സിറ്റുവേഷനെയാണ് നമ്മൾ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് രണ്ട് ഇവൻറ്റ് ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ അവരുടെ എന്താ പറയുക കണ്ടീഷണൽ പ്രോബിലിറ്റിയും മാർജിനൽ പ്രോബിലിറ്റിയും രണ്ടും സെയിം ആയിരിക്കും പി ഓഫ് എ ഗിവൺ ബി വിൽ ബി ഈക്വൽ ടു പി ഓഫ് എ അല്ലെങ്കിൽ തിരിച്ചിട്ട് പറയുകയാണെങ്കിൽ പി ഓഫ് ബി ഗിവൺ എ ഈസ് ഈക്വൽ ടു പി ഓഫ് ബി എ ബിയോട് ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ബി എയോടും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും ഇൻഡിപെൻഡൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു സാധനമാണ് സോ കണ്ടീഷൻ ഫോർ ഇൻഡിപെൻഡൻസ് ഓഫ് ടു ഇവൻറ്റ്സ് എന്താന്ന് ചോദിച്ചാൽ ഒന്ന് നമുക്കിങ്ങനെ പറയാം എന്ത് പി ഓഫ് എ ഗിവൺ ബി ഈക്വൽ ടു പി ഓഫ് എ അല്ലെങ്കിൽ P of B given A equal to P of B. ഇത് ഓൾറെഡി നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞാണ് ഐ എം സിംപ്ലി റിപ്പീറ്റിംഗ് ഇറ്റ് സോ ദാറ്റ് യു എന്താ പറയുക ഒന്നും കൂടി നിങ്ങളതൊക്കെ ഒന്നും ഓർത്ത് വെക്കും എന്ന് ചോദിച്ചു കാരണം ഇതിനോട് ബേസ് ചെയ്ത് കുറേയും റിസൾട്ട്സ് നമുക്ക് ഇനിയും പ്രൂവ് ചെയ്യാനുണ്ട് അപ്പോൾ ഇത് രണ്ടിനെയും നമുക്ക് ഒരു ടൈപ്പ് ഒരു കണ്ടീഷൻ ഫോർ ഇൻഡിപെൻഡൻസിൻ്റെ ഒരു വേ ഓഫ് എക്സ്പ്രഷനായിട്ട് പറയാം ഇനിയും എന്താണ് ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മീനിങ് എന്നാലോചിച്ച് നോക്കൂ പി ഓഫ് എ ഗിവൺ ബി ഈക്വൽ ടു പി ഓഫ് എ അതിനകത്ത് പി ഓഫ് എ ഗിവൺ ബിയുടെ ഡെഫിനിഷൻ ഇട്ടെ എന്തായിരുന്നു പി ഓഫ് എ ഗിവൺ ബി പി ഓഫ് എ ബി ബൈ പി ഓഫ് ബി സോ ദിസ് ഇംപ്ലൈസ് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇംപ്ലൈസ് പി ഓഫ് എ ബി ബൈ പി ഓഫ് ബി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ ലെഫ്റ്റ് സൈഡിൽ ഞാൻ എ ഗിവൺ ബിയുടെ ഡെഫിനിഷൻ കൊടുക്കുകയാണ് സോ ദിസ് ലൈൻ ഇംപ്ലൈസ് പി ഓഫ് എ ബി ബൈ പി ഓഫ് ബി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ എന്ത് കിട്ടും ദാറ്റ് ഇസ് പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ഇൻ ടു P of B. കണ്ടോ P of AB is equal to P of A into P of B. ഇത് മറ്റൊരു വേ ഓഫ് എക്സ്പ്രസിങ് ഇൻഡിപെൻഡൻസ് അപ്പോൾ ഒന്നാമത്തേതിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇതിലെത്തിയത് ഇനി രണ്ടാമത്തെ നോക്കിയേ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് B ഗിവൺ എ ഈസ് ഈക്വൽ ടു പി ഓഫ് ബി പി ഓഫ് ബി ഗിവൺ എ ഈക്വൽ ടു പി ഓഫ് ബി ഇവിടെ പി ഓഫ് ബി ഗിവൺ എയുടെ ഡെഫിനിഷൻ ഇട്ടേ വാട്ട് ഇസ് പി ഓഫ് ബി ഗിവൺ എ ഇറ്റ് ഇസ് എഗെയിൻ പി ഓഫ് എന്താണ് ജോയിൻറ്റ് പ്രോബിലിറ്റി ബൈ മാർജിനൽ അപ്പോൾ പി ഓഫ് എ ബി ബൈ പി ഓഫ് ബി അല്ലേ സോറി പി ഓഫ് എ പി ഓഫ് എ ബി ബൈ പി ഓഫ് എ സോ വി ഹാവ് പി ഓഫ് എ ബി ബൈ പി ഓഫ് എ ഈസ് ഈക്വൽ ടു പി ഓഫ് ബി പി ഓഫ് ബി ആണ് റൈറ്റ് ഹാൻഡ് സൈഡ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിരിക്കേൻ വി ഗെറ്റ് ദ സെയിം സ്റ്റേറ്റ്മെൻറ്റ് പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു
P of A into P of B. So this is actually the more frequently used definition for independence. Two events A and B are said to be independent if P of AB equal to P of A into P of B. But സത്യത്തിൽ നമുക്ക് മൂന്ന് definitions of independence വേണേ പറയാം. ഏതൊക്കെയാണ്? One is P of A given B is equal to P of A. അടുത്തത് P of B given A equal to P of B. And മൂന്നാമത്തത് P of AB equal to P of A into P of B. ഇതിൽ ഏത് പ്രൂവ് ചെയ്താലും നമുക്ക് ഇൻഡിപെൻഡൻസ് പ്രൂവ് ചെയ്യാം. സോ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ് ടു ഇവൻസ് എ ആൻഡ് ബി ആർ സെറ്റ് ടു ബി ഇൻഡിപെൻഡൻറ്റ് ഇഫ് ദ കണ്ടീഷണൽ പ്രോബബിലിറ്റി ഈസ് ഈക്വൽ ടു ദർ മാർജിനൽസ് ഓർ ഇഫ് P of AB, joint probability, is equal to product of individual probabilities. But രണ്ട് ഇതിനെ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ തിയറം ഫോർ ഇൻഡിപെൻഡൻറ്റ് ഇവൻറ്റ്സ് എന്നും പറയാം. ഓക്കെ, നമ്മളിപ്പോൾ രണ്ട് മൾട്ടിപ്ലിക്കേഷൻ തിയറാണ് പറഞ്ഞത്. ജനറലൈസ് മൾട്ടിപ്ലിക്കേഷൻ തിയറം എന്താണ് എന്ന് ചോദിച്ചാൽ അതെന്താണ്? പി ഓഫ് എ ബി ഈക്വൽ ടു പി ഓഫ് എ ഗിവൺ ബി ഇൻ ടു പി ഓഫ് ബി, അല്ലെങ്കിൽ എഗെയിൻ പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു P of B given A into P of A. ഇതാണ് എനി ടു ഇവൻസിൻ്റെ കേസിലുള്ളൊരു മൾട്ടിപ്ലിക്കേഷൻ തിയറം. ഇനിയും ഇൻഡിപെൻഡൻറ്റ് ഇവൻസിൻ്റെ കേസിലെ മൾട്ടിപ്ലിക്കേഷൻ തിയറം എന്താണെന്ന് നോക്കിയാൽ ഇറ്റ് ഇസ് പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ഇൻ ടു പി ഓഫ് ബി. ഇതിൽ നിന്ന് വേണമെങ്കിൽ നമുക്കതിനെ ഡെഡ്യൂസ് ചെയ്യാം. എങ്ങനെ ഡെഡ്യൂസ് ചെയ്യും? പി ഓഫ് എ ബി ഈസ് ഈക്വൽ ടു ഇതെന്നല്ലേ ഇപ്പോൾ കിടക്കുന്നത്. സപ്പോസ് എയും ബിയും ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ ഇതെന്തായി മാറും? പി ഓഫ് ബി ഗിവൺ എന്ന് പറയുന്നത് പി ഓഫ് ബി ആവില്ലേ? അതിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ വി ഹാവ് പി ഓഫ് എ ബി ഈക്വൽ ടു പി ഓഫ് ബി ഇൻ ടു പി ഓഫ് എ. ഇപ്പോൾ രണ്ട് കൺസെപ്റ്റാണ് ഞാൻ ഒന്നുകൂടെ വിസിറ്റ് ചെയ്തത്. വൺ വാസ് എന്തായിരുന്നു? കണ്ടീഷണൽ പ്രോബബിലിറ്റി. ഓൾറെഡി സംതിങ് വി ഹാവ് ലേൺഡ്. കണ്ടീഷണൽ പ്രോബബിലിറ്റി മീൻസ് ദ പ്രോബബിലിറ്റി ഓഫ് എൻ ഇവൻറ്റ് എ ഗിവൺ ദാറ്റ് ദി ഇവൻറ്റ് ബി ഹാസ് ഓൾറെഡി ഹാപ്പൻഡ്, അല്ലെങ്കിൽ probability of an event B given that the event A has already happened. അതാണ് P of A given B യും P of B given A യും. ആ രണ്ട് ഡെഫിനിഷനിൽ നിന്നും നമ്മൾ വന്നെത്തുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്സ് ഉണ്ട്, which is known as the multiplication theorem of any two events. ഇനി നമ്മൾ മറ്റൊരു കൺസെപ്റ്റിലേക്ക് പോവാണ്, ഇൻഡിപെൻഡൻസ് ഓഫ് ടു ഇവൻറ്റ്സ്. രണ്ട് ഇവൻറ്റ് ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ പി ഓഫ് എ ഗിവൺ ബി വിൽ ബി ഈക്വൽ ടു പി ഓഫ് എ, അല്ലെങ്കിൽ പി ഓഫ് ബി ഗിവൺ എ വിൽ ബി ഈക്വൽ ടു പി ഓഫ് ബി. നമ്മളുടെ ഡെഫിനിഷൻ്റെ, അതായത് എ ഗിവൺ ബിയുടെയും ബി ഗിവൺ എയുടെയും ഒക്കെ ഡെഫിനിഷൻസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ടിൽ നിന്നും നമ്മൾ എത്തുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിലാണ്, പി ഓഫ് എ ബി ഈക്വൽ ടു പി ഓഫ് എ ഇൻ ടു പി ഓഫ് ബി, വിച്ച് ഇസ് ആക്ച്വലി ദ കണ്ടീഷൻ ഫോർ ഇൻഡിപെൻഡൻസ്, ഓർ ഇറ്റ് ക്യാൻ ബി called as the multiplication theorem for independent events. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞത് രണ്ട് ഇവൻസിൻ്റെ ഇൻഡിപെൻഡൻസ് ആണ്. നൗ വി ആർ ഗോയിങ് ഇൻ ടു ദി ഇൻഡിപെൻഡൻസ് ഓഫ് ത്രീ ഇവൻസ് എ ബി സി. രണ്ടിന് പകരം മൂന്ന് ഇവൻസ് ഉണ്ടെങ്കിൽ ഇൻഡിപെൻഡൻസിനെ പറ്റി നമ്മൾ എങ്ങനെ നമ്മൾ ഇൻഡിപെൻഡൻസിനെ ഡിഫൈൻ ചെയ്യും? സോ ലെറ്റ് എ ബി സി ബി എനി ത്രീ ഇവൻസ്. A, B and C are said to be mutually independent. നമ്മൾ മൂന്ന് ഇവൻസിൻ്റെ ഇൻഡിപെൻഡൻസിനെ മ്യൂച്വൽ ഇൻഡിപെൻഡൻസ് എന്നാണ് പറയുന്നത്. എയും ബിയും സിയും മ്യൂച്വലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ നാല് കണ്ടീഷൻസ് അത് സാറ്റിസ്ഫൈ ചെയ്യും. ഓക്കെ, നാല് കണ്ടീഷൻസ് സൈമൾട്ടേനിയസ് ആയിട്ട് സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ത്രീ ഇവൻസ് എ ബി സി യെ നമുക്ക് മ്യൂച്വലി ഇൻഡിപെൻഡൻറ്റ് എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഏതൊക്കെയായിരുന്നു ആ നാല് കണ്ടീഷൻസ്? മൂന്ന് ഇവൻസ് ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ അതിലെ എല്ലാ ഈ രണ്ടെണ്ണവും തമ്മിൽ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അതാണ് ഒന്നാമത്തെ സെറ്റ് ഓഫ് കണ്ടീഷൻസ്. അതായത് എയും ബിയും സിയും ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ എയും ബിയും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, എയും സിയും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, ബിയും സിയും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. എയും ബിയും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പി ഓഫ് എ ബി ഈക്വൽ ടു പി ഓഫ് എ ഇൻ ടു പി ഓഫ് ബി. എയും സിയും ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ പി ഓഫ് എ സി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ഇൻ ടു പി ഓഫ് സി. ബിയും സിയും ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ പി ഓഫ് ബി സി ഈസ് ഈക്വൽ ടു പി ഓഫ് ബി ഇൻ ടു പി ഓഫ് സി. അപ്പോൾ ഒന്നാമത്തെ സെറ്റ് ഓഫ് കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഇതാണ്. മൂന്ന് ഇവൻസ് മ്യൂച്വലി ഇൻഡിപെൻഡൻ്റ് ആകണമെങ്കിൽ അവരുടെ എല്ലാം ഈ രണ്ടെണ്ണം വെച്ച് ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. ഈ രണ്ടെണ്ണം വെച്ച് ഇൻഡിപെൻഡൻ്റ് ആകുന്നതിനെ നമ്മൾ പെയർ വൈസ് ഇൻഡിപെൻഡൻസ് എന്നാണ് പറയുന്നത്.
അപ്പോൾ നാല് കണ്ടീഷനിലെ ആദ്യത്തെ മൂന്നെണ്ണം പെയർ വൈസ് ഇൻഡിപെൻഡൻസിൻ്റെ കണ്ടീഷനാണ്. ഓക്കെ, ആൻഡ് ലാസ്റ്റ് പറയുന്നത് ഇത് മാത്രം പോരാ, അതിനോട് ഈ ഒരു എക്സ്ട്രാ കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം. എന്താ അത്? പി ഓഫ് എ ഇൻറ്റു ബി ഇൻറ്റു സോറി പി ഓഫ് എ ഇൻറ്റർസെക്ഷൻ ബി ഇൻറ്റർസെക്ഷൻ സി ഈസ് ഈക്വൽ ടു പി ഓഫ് എ ഇൻറ്റു പി ഓഫ് ബി ഇൻറ്റു പി ഓഫ് സി. സോ ഈ നാല് കണ്ടീഷനും സൈമൾട്ടേനിയസ് ആയിട്ട് സാറ്റിസ്ഫൈ ചെയ്താൽ നമ്മൾ ആ ത്രീ ഇവൻസിനെ മ്യൂച്വലി ഇൻഡിപെൻഡൻറ്റ് എന്ന് വിളിക്കും. ഇനി ഈ നാലെണ്ണത്തിൽ ഇത് മാത്രം സാറ്റിസ്ഫൈ ആവുന്നില്ല, ബാക്കി മൂന്നും സാറ്റിസ്ഫൈ ആവുന്നുണ്ട് എങ്കിൽ അതിനെ നമ്മൾ പെയർ വൈസ് ഇൻഡിപെൻഡൻറ്റ്, പെയർ വൈസ് വെച്ചാൽ ഈ രണ്ടെണ്ണം വെച്ച് ഇൻഡിപെൻഡൻ്റ് എന്നും വിളിക്കും. മനസ്സിലായല്ലോ? ഫോർ കണ്ടീഷൻസ് സൈമൾട്ടേനിയസ്ലി സാറ്റിസ്ഫൈ ചെയ്യുന്ന ഇവൻസിനെ നമ്മൾ മ്യൂച്വലി ഇൻഡിപെൻഡൻ്റ് എന്ന് വിളിക്കും. മൂന്നെണ്ണം മാത്രമേ സാറ്റിസ്ഫൈ ചെയ്യുന്നുള്ളൂ, നാലാമത്തേത് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആ ഇവൻസിനെ പെയർ വൈസ് ഇൻഡിപെൻഡൻസ് എന്നും അല്ലെ പെയർ വൈസ് ഇൻഡിപെൻഡൻറ്റ് ഇവൻസ് എന്ന് വിളിക്കും. നമ്മൾ ഈ സെയിം കൺസെപ്റ്റിനെ എൻ കേസസിലേക്ക് മാറ്റിയാൽ എങ്ങനെയായിരിക്കും? ഇവിടെ ശ്രദ്ധിച്ച് നോക്ക്, മൂന്നെണ്ണം ഉള്ളപ്പം ഈ രണ്ടെണ്ണം എല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, പിന്നെ മൂന്നെണ്ണവും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അപ്പം നാല് ഇവൻസിൻ്റെ കേസിലപ്പോൾ എങ്ങനെയായിരിക്കും? സപ്പോസ് നമുക്ക് എ ബി സി ഡി എന്ന് നാല് ഇവൻസ് ഉണ്ടെങ്കിൽ എന്തൊക്കെ ആയിരിക്കും ക്രൈറ്റീരിയ? ആദ്യം ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചെല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, ശരിയല്ലേ? അങ്ങനെയുള്ള എല്ലാ കോമ്പിനേഷൻസും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. പിന്നെ മുമ്മൂന്നെണ്ണം ഉള്ള എല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എക്സെട്ര. അതിനുശേഷം നാലെണ്ണം കൂടെ ഉള്ളതും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും, ശരിയാണല്ലോ? നാല് ഇവൻസ് ഉണ്ടെങ്കിൽ ഇതിനെ കുറച്ചും കൂടി, നമ്മളിവിടെ പറഞ്ഞ ഈ ഒരു കൺസെപ്റ്റിനെ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യണം. പെയർ വൈസ് ഇൻഡിപെൻഡൻസ് ഉണ്ടായിരിക്കണം, ത്രീ എണ്ണം വെച്ചിട്ടുള്ള ഇൻഡിപെൻഡൻസ് ഉണ്ടായിരിക്കണം, പിന്നീട് നാലെണ്ണം വെച്ചിട്ടുള്ള ഇൻഡിപെൻഡൻസും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ പെയർ വൈസ് ഇൻഡിപെൻഡൻസിൻ്റെ ഒരു നോക്ക്, മൂന്നെണ്ണം ഇൻഡിപെൻഡൻ്റ് ആകണമെങ്കിൽ രണ്ട് സെറ്റ് ഓഫ് കണ്ടീഷൻസ് ആയിരുന്നു, ഒന്ന് പെയർ വൈസ് ഇൻഡിപെൻഡൻസും ഒന്ന് മൂന്നെണ്ണത്തിൻ്റെ ഇൻഡിപെൻഡൻസും. നാല് ഇവൻസ് ആയപ്പോൾ എത്ര സെറ്റ് ഓഫ് കണ്ടീഷൻസ് വന്നു? ഒന്ന് പെയർ വൈസ് ഇൻഡിപെൻഡൻസ്, രണ്ട് മൂന്നെണ്ണത്തിൻ്റെ ഇൻഡിപെൻഡൻസ്, മൂന്ന് നാലും കൂടെ ഉള്ള ഇൻഡിപെൻഡൻസ്. അപ്പം നാല് ഇവൻസ് വന്നപ്പോൾ മൂന്ന് കണ്ടീഷൻസ് വന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളതിനെ ജനറലൈസ് ചെയ്ത് എൻ ഇവൻസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ എത്ര കണ്ടീഷൻസ് ഉണ്ടാകും? ദർ വിൽ ബി എൻ മൈനസ് വൺ നമ്പർ ഓഫ് കണ്ടീഷൻസ് അല്ലേ. ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇതിലെ എല്ലാ ഈ രണ്ടെണ്ണവും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. പി ഓഫ് എ ഐ എ ജെ എന്ന് പറയുന്നത് പി ഓഫ് എ ഐ ഇൻ ടു പി ഓഫ് എ ജെ ആയിരിക്കണം. ഫോർ ഐ ഈസ് ഈക്വൽ ടു വൺ ടു എൻ, ഫോർ ജെ ഈക്വൽ ടു വൺ ടു എൻ ആൻഡ് ഐ നോട്ട് ഈക്വൽ ടു ജെ. അതായത് ഇവിടെ നമ്മൾ എ എ ബി ബി എന്നുള്ള കേസസ് എടുക്കുന്നില്ല, ഒരേ ഇവൻ്റ് അടുപ്പിച്ച് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഐ നോട്ട് ഈക്വൽ ടു ജെ എന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ കണ്ടീഷൻ എന്തിൻ്റെ കണ്ടീഷനാണ്? പെയർ വൈസ് ഇൻഡിപെൻഡൻസിൻ്റെ കണ്ടീഷനാണ്. രണ്ടാമത് എന്താണ്? മൂന്ന് ഇവൻസ് എല്ലാം മുമ്മൂന്നിൻ്റെ എല്ലാ കോമ്പിനേഷൻസും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അതായത് പി ഓഫ് എ ഐ എ ജെ എ കെ ഇസ് ഈക്വൽ ടു പി ഓഫ് എ ഐ ഇൻ ടു പി ഓഫ് എ ജെ ഇൻ ടു പി ഓഫ് എ കെ. ഐയും ജെയും കെയും വൺ മുതൽ എൻ വരെ പോകണം, പക്ഷേ അത് ഈക്വൽ ആകാൻ പാടില്ല. ഓക്കെ, അങ്ങനെ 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 അവസാനത്തെ കണ്ടീഷൻ ഇവിടെ എൻ മൈനസ് വൺത്ത് കണ്ടീഷനാണത്. എൻ മൈനസ് വൺത്ത് കണ്ടീഷൻ അപ്പോൾ എന്താണ്? എല്ലാ ഇവൻസിൻ്റെയും കൂടെ പ്രോഡക്റ്റ് ഇൻറ്റർസെക്ഷൻ്റെ പ്രോബിലിറ്റി എന്ന് പറയുന്നത് ഓരോ ഇവൻസിൻ്റെയും പ്രോബിലിറ്റീസിൻ്റെ പ്രോഡക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇത്രയും എൻ മൈനസ് വൺ കണ്ടീഷൻസും കൂടെ സാറ്റിസ്ഫൈ ചെയ്താൽ നമ്മൾ ആ ഇവൻസിനെ എന്ത് വിളിക്കും? അത് മ്യൂച്വലി ഇൻഡിപെൻഡൻ്റ് ആണ് എന്ന് വിളിക്കും. സോ ദീസ് ആർ ദ കൺസെപ്റ്റ്സ് ദാറ്റ് വി ഹാവ് ഓൾറെഡി സീൻ. അതിന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ ഇതിനെ ബേസ് ചെയ്തുള്ള കുറേ റിസൾട്ട്സ് ആണ് അന്നത്തെ പോലെ റിസൾട്ടായിട്ട് തന്നെയായിരിക്കും ഞാൻ തരുന്നത്. സോ ഗോ ത്രൂ ദ ഐ മീൻ നമ്മൾ ഈ പഠിച്ച ഡെഫിനിഷൻസ് നന്നായി പഠിച്ചു വെക്കുക, സോ ദാറ്റ് വി ക്യാൻ ഡീൽ വിത്ത് ദ തിയറംസ് വിതൗട്ട് മച്ച് ഡിഫിക്കൽട്ട്. താങ്ക് യു.